സമുദായത്തോടൊപ്പം നമുക്ക് മുന്നേറാതെ നിർവാഹമില്ല, ജീവിക്കാൻ കഴിയില്ല. ഒന്നും കാണുന്നില്ലേ? ഇപ്പോഴും അധികൃത സമുദായം എന്നൊരു വിഭാഗം കണക്കാക്കുന്നു. നമ്മളും ആ നിലക്ക് തന്നെ മനസ്സുകൊണ്ട് നമ്മൾ കൊള്ളാത്ത ആളെന്നൊരു ബോധം സ്വാഭാവികമായും വന്നിട്ടുണ്ട് എന്ന് പറയാതെ നിർവാഹമില്ല. കഴിവ് നമുക്കുണ്ടെങ്കിലും ആ ഒരു മിഥ്യാബോധം ആ നിലക്ക് ഭൗതിക വിദ്യാഭ്യാസത്തോടു കൂടി തന്നെ ദീനും കൂടി പഠിച്ചെങ്കിലേ മനുഷ്യനായി ജീവിക്കാൻ കഴിയൂ എന്ന ബോധത്തിലാണ് 1951 വിദ്യാഭ്യാസം കൊടുക്കുന്നത്. മാത്രമല്ല പിന്നീട് ആഗോളതലത്തിൽ വ്യാപകമായിരിക്കുന്ന സോഷ്യലിസം കമ്മ്യൂണിസം തുടങ്ങിയിരിക്കുന്ന കാര്യങ്ങളിലേക്ക് ജനങ്ങൾ നീങ്ങി പോകുന്നത് കണ്ടപ്പോൾ 1954 സുന്നി യവന സംഘവും സ്ഥാപിതമായി. ഞാൻ നീട്ടി പറയുന്നില്ല, ചുരുക്കി പറയുമ്പോൾ അവിടെ നിന്നിങ്ങോട്ട് കുറച്ചുകൂടി നീങ്ങിയപ്പോൾ ആ കോളനി ഭരണത്തിന്റെ സന്താനങ്ങളായ ഭൗതിക വിദ്യാഭ്യാസം കരസ്ഥമാക്കിയ കുറെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും തലപ്പത്ത് വന്നുകൊണ്ട് ഞങ്ങളാണ് സമുദായത്തിന്റെ മുമ്പിൽ, ഞങ്ങളാണ് സമുദായത്തെ നിയന്ത്രിക്കുന്നതെന്നുള്ള ബോധം ഉണ്ടാക്കി. തിരക്കില്ല, നല്ലതിന് വിരോധമില്ല, ആലിമികൾക്കെതിരില്ല. പക്ഷെ ആലിമികളെ നിന്ദിക്കാനും മാത്രമല്ല, ആലിമികളെ നിന്ദിക്കുന്നത് മാത്രമല്ല, സമുദായത്തെ എവിടെയോ എത്തിക്കാനുള്ളതിരിക്കുന്ന ആ പാശ്ചാത്യത്തിലുള്ളതിരിക്കുന്ന ഓറിയന്റൽ പുസ്തകങ്ങൾ വായിച്ചിട്ട് വിശുദ്ധ ഖുർആൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുതിയുണ്ടാക്കിയതാണ്, അത് റഷ്യൻ മ്യൂസിയത്തിലുണ്ട് എന്ന് എഴുതാൻ പോലും ധൈര്യപ്പെട്ടു. ഈ നിലപാടിലെത്തിയപ്പോൾ ഇനി സലാമത്ത് വേണമെങ്കിൽ മതവും ഭൗതികവും ഒന്നിച്ച് പഠിക്കുന്ന ഉയർന്നതായിരിക്കുന്ന ഒരു വ്യവസ്ഥ ഉണ്ടാവുകയും ആ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് ബോധമുണ്ടാക്കി യുവസമൂഹത്തെ വളർത്തിയെങ്കിൽ മാത്രമേ ഭാവിക്ക് നിലനിൽപ്പുള്ളൂ. അല്ലാതെ ആലിമികൾ ഒരു ഭാഗത്തും കൊഴുപ്പുള്ളവരായിരിക്കുന്ന ആൾക്കാർ ഇങ്ങനെ മറുഭാഗത്തുമായാൽ ദീൻ നശിക്കും. ഇത് മനസ്സിലാക്കിയാണ് മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിന് രൂപം കൊടുത്തതെന്നും അതിന്റെ ആദ്യത്തെ പ്രായോഗിക പ്രവർത്തനമാണ് ഇന്ന് കാസർഗോഡ് കാണുന്ന ജാമിയ സയ്യിദിയ അറബിയ 1971 ആരംഭിച്ചിട്ട് 78 സനദ് നൽകുന്നതായിരിക്കുന്ന അറബി കോളേജായി ഉയർത്തി. അതിന്റെ പ്രാഥമികമായി പറഞ്ഞാൽ അതിന്റെ ഏറ്റവും സഹായിച്ചത് ഒരു മുതലാളി എന്ന് പറയാൻ നിർവാഹമില്ല. മുതലാളിമാർ ഞാൻ താഴ്ത്തി കാണിച്ച് സംസാരിച്ചായിട്ട് തോന്നി പോകണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ 71 ഞങ്ങൾ ഭൗതിക വിദ്യാഭ്യാസവും രണ്ടും കൂടിയുള്ളതിരിക്കുന്ന ബോർഡിങ് നടപ്പിലാക്കാൻ അദ്ദേഹത്തിന്റെ 100 മൈലിൽ കാഞ്ഞങ്ങാടാണ് ആരംഭിച്ചത്. അതേപോലെ അയാളെ വീട്ടിൽ വെച്ച് ദുർസ് നടത്തിയിരുന്നിരിക്കുന്ന ആ ദുർസും അത് രണ്ടും കൂടി സമ്മിശ്രമായി സമസ്യമായി നമ്മളെ പദ്ധതി മുമ്പിൽ വെക്കുന്ന അവസരത്തിൽ അത് ഏറ്റെടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും അങ്ങനെ ഏറ്റെടുത്തുകൊണ്ടാണ് ജാമിയ സയ്യിദിയ എന്ന പേരിൽ 78 നിങ്ങൾ ഇന്ന് തേളിയിൽ കാണുന്ന നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് 28 സ്ഥാപനങ്ങളായി ഉയർന്നു വന്നത്. പോരാ, അതുകൊണ്ടൊന്നും മനസ്സമ്മർദ്ദിയില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ സമന്വയം പറഞ്ഞാൽ പോരാ, സമന്വയം പറയുന്ന അവസരത്തിൽ നമ്മുടെ പൂർവികന്മാരിക്കുന്ന മഷായിഖുകൾ പഠിച്ച നിലക്കുള്ളതിരിക്കുന്ന അഗാധമായ തഹഖീഖോട് കൂടിയുള്ള ആലിമീകളെ വളർത്തണം. ഒന്ന്, നാമമാത്രം സനദ് പോരാ. രണ്ട്, നമ്മുടെ പൂർവികന്മാരായിരിക്കുന്ന മഹാന്മാരാണ് ഈ പാശ്ചാത്യർക്ക് മുഴുവൻ ശാസ്ത്രങ്ങളും പകർത്തിക്കൊടുത്തത് ഭൗതികമായി. അതുകൊണ്ട് തന്നെ ഗവേഷണത്തോടു കൂടി ഉയർന്നു വരുന്നതായിരിക്കുന്ന ഭൗതിക വിജ്ഞാനത്തിന്റെ ആൾക്കാരും വേണം. അത് ദീനോട് കൂടിയാവുകയും വേണം. അതിന്റെ പ്രാഥമികമാണ് ഇന്ന് റബ്ബിന്റെ തൗഫീഖോട് കൂടി ജാമിയ ശൈലിയിൽ നിന്നും മർദ്ദസഭാ സുന്നിയിൽ നിന്നും പുറത്തു വരുന്നിരിക്കുന്ന വിദ്യാർത്ഥികൾ. നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ ഈ കൊല്ലം ഞാൻ അവിടെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പ്രിൻസിപ്പാളായും ചെയ്തിരിക്കുന്നത് ഒരു സഖാഫിയായിരിക്കുന്ന ഭൗതിക വിദ്യാഭ്യാസ കിട്ടിയാളിയാണ്. അത് മതി ഞങ്ങളുടെ സേവനത്തിൽ. ആ നിലക്കുള്ളതിരിക്കുന്ന ഒരു ഫൗജ് കേരളത്തിലല്ല, ലോകത്ത് മുഴുവനും വളർന്നു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് കൂട്ടത്തിൽ സലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹുവിനെ പോലെ ഒത്തിരിക്കുന്ന മഹാന്മാർ വളർന്നു വരും. അന്ന് ഈ താലിബാനും ഖായിദും അല്ലെങ്കിൽ ഇഖ്വാനും ഒന്നും ശോഭിക്കയില്ല എന്നുള്ള കാര്യം സംശയമില്ല. പക്ഷേ അത് ശോഭിക്കാതിരിക്കണമെങ്കിൽ അതിന്റെ സേവനം നിങ്ങളെ കയ്യിലാണ്. അൽഹംദുലില്ലാഹ്, ഈ കാണുന്നതൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞില്ലേ സാമ്യ ശേരിയിൽ അയാൾ സ്ഥലം വിട്ടു തന്നു. ആദ്യം ആ ബിൽഡിംഗ് തന്നെ സഖർ കൊടുത്തയച്ച 2 ലക്ഷം കൊടുത്തു, അന്നത്തെ 2 ലക്ഷം.
കുറുപ്പിയായിരുന്നു ആരംഭിച്ചത്. ഇപ്പോൾ വർഷങ്ങൾ മുമ്പ് 35 കഴിഞ്ഞിട്ടും അവിടെ എങ്ങനെ ബിൽഡിംഗ് എങ്ങനെയൊക്കെ നടന്നു പോകുന്നത്തില്, ബിൽഡിംഗ് വെച്ചാൽ ബിൽഡിംഗ് അല്ല ആവശ്യത്തിന്, ആവശ്യം ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ച് ബിൽഡിംഗുകൾ ആവശ്യമാണ്. ഇക്കൊല്ലാണ് ഇപ്പോൾ ഹിഫ്ളു ഖുർആൻ ഒരു ബിൽഡിംഗ് ഉദ്ഘാടനം ചെയ്ത്, അതാണെങ്കിലോ സൗദിയിലുള്ളതായിരിക്കും നല്ല ഇസ്ലാമിന്റെ ഒരു കമ്മിറ്റിന്റെ മുഖേന. അങ്ങനെ ഞാൻ നീട്ടി പറയുന്നില്ല. അങ്ങനെ ഗൾഫിൽ നിന്നും അതുപോലെ തന്നെ വിദേശത്ത് നിന്നുള്ളിരിക്കുന്ന സഹോദരന്മാരുടെ സഹായത്തോടു കൂടിയാണ് ആ സ്ഥാപനം ഉയർന്നത്. അതിന്റെ ആദ്യം തന്നെ ഇമാരാത്തിന്റെ ഔഖാഫിൽ നിന്ന് കണ്ട് 2 ലക്ഷം. ഇത് വലിയ അനുഗ്രഹമായി ഞാൻ കഴിഞ്ഞു അല്ലാഹു സുബ്ഹാനഹു വതആല ആ നിലക്ക് ആ സ്ഥാപനത്തിൽ, അതുപോലെ മർക്കസ്, അതുപോലെ തന്നെ വേരോണിന്റെ സ്ഥാപനം, മക്കറു സുന്നിയ, പിന്നെ മുഹിമാത്ത് തുടങ്ങിയിരിക്കുന്ന ധാരാളം സ്ഥാപനങ്ങളൊക്കെ ഇന്ന് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് എറണാകുളം സമയത്തിൽ അനുബന്ധിച്ചുകൊണ്ട് കേരളത്തിന്റെ നാനാഭാഗത്തും ജില്ലകൾ തോറും അതുപോലെ തന്നെ പ്രദേശങ്ങളിലൊക്കെ വളർന്നു വരുന്നു. അത് വളരെ സന്തോഷകര കാര്യമാണ്. പക്ഷെ അതൊക്കെ ആവേണമെങ്കിൽ ഞാനീ പറഞ്ഞ നിലക്കുന്ന ഉയർന്ന നിലകൾ, അത് അവിടെയും വേണം ഇവിടെയും വേണം എന്ന് മാത്രം പറഞ്ഞ കുറെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയാൽ പോരാ. ഞങ്ങളുടെ ഉദ്ദേശം പൂർവികന്മാരായി നമുക്ക് മനസ്സിലാക്കി തന്ന തഹക്കീഖിന്റെ ആലിമികൾ വേണം, വെറും സനദുകാർ പോലെ. അതേപോലെ തന്നെ ഗവേഷണ പ്രവർത്തകളായിരിക്കുന്ന ഉയർന്ന ഭൗതിക വിദ്യാഭ്യാസം വിട്ടവരും വേണം, അത് ദീനോട് കൂടിയാവുകയും വേണം. ആ ലക്ഷ്യത്തിലാണ് ജാമിയ സേരിയ പ്രവർത്തിക്കുന്നത്, ബർക്കസ് പ്രവർത്തിക്കുന്നത്, സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്ഥാപനങ്ങളെല്ലാം ഉയർത്തുകയും വളർത്തുകയും ചെയ്തതിൽ നിങ്ങൾക്ക് ഞാൻ ശുക്ര ചെയ്യുന്നു. അത് നിങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ഇനിയും, എന്തുകൊണ്ട് ഞങ്ങളൊക്കെ ആരംഭിച്ച കാലത്ത് കേക്കോട്ടായിരുന്നു ജനങ്ങൾ മുഖം വെക്കുക. ഇന്തോനേഷ്യ, മലേഷ്യ, സിംഗപ്പൂർ മുതലായ സ്ഥലങ്ങൾ.